പ്രൊഫഷണൽ നാടകരംഗത്ത് നിന്നും സിനിമയിലെത്തി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ യുവ നടനാണ് സന്തോഷ് കീഴാറ്റൂർ. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയായ ഇദ്ദേഹം പെൺ കഥാപാത്രങ്ങളായും നാടകാരങ്ങിൽ കഴിവ് തെളിയിച്ചു. നടൻ പുലിമുരുകൻ, ഒടിയൻ, ക്യാപ്റ്റൻ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം തുടങ്ങി നിരവധി സിനിമകളിൽ തിളങ്ങിയ ഇദ്ദേഹം ഇന്നും തന്റെ വിലപ്പെട്ട സമയം നാടകാരങ്ങുകൾക്ക് കൂടി മാറ്റിവെക്കുന്നതിൽ ശ്രദ്ധാലുവാണ്. ഹലോ സാർ. നമസ്കാരം. നമസ്കാരം. കൈറോസ് ടോക്കിലേക്ക് സ്വാഗതം. താങ്ക് യു. സന്തോഷ് കീഴാറ്റൂർ, അങ്ങനെയാണ് എല്ലാവരുടെയും മുമ്പിൽ അറിയപ്പെടുന്നത്. ഈ കീഴാറ്റൂർ എന്നുള്ള സ്ഥലം, അത് എന്നു മുതലാണ് അത് പേരിന്റെ ഒപ്പം വന്നു തുടങ്ങിയത്? പേരിന്റെ ഒപ്പം വന്നു തുടങ്ങിയിട്ട് 29 വർഷമായി. 29 വർഷമായി. ഓക്കെ. അത് എങ്ങനെ, ആളുകൾ വിളിച്ചു തുടങ്ങിയതാണോ നമ്മൾ പറയുമ്പോഴും? അല്ല, എൻ്റെ ഒരു 16-ാമത്തെ വയസ്സിൽ കണ്ണൂർ സംഘചേതന എന്ന പ്രൊഫഷണൽ നാടക സംഘത്തിലേക്ക് പോയതാണ്. അപ്പൊ ആ സമയത്തൊക്കെ ഈ പേരിന്റെ കൂടെ സ്ഥലപ്പേര് ചേർക്കുന്നുണ്ട്. അതെ അതെ. അപ്പൊ അതൊക്കെ അങ്ങനെ കണ്ട് ആകൃഷ്ട, അതിനോട് ഇഷ്ടം തോന്നിയിട്ട്. അപ്പൊ എൻ്റെ അത് ചെറിയൊരു ഗ്രാമപ്രദേശം. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ നാടിനോട്, അങ്ങനെ സ്വയം ചേർത്തതാണ്. നാടിനെ ഇഷ്ടപ്പെടുന്ന അല്ലെ, ഗ്രാമത്തെ ഇഷ്ടപ്പെടുന്ന ആ ഒരു സ്വഭാവം എവിടെ ചെന്ന് പറഞ്ഞാലും ഈ ഒരു പേരും അല്ലെങ്കിൽ ആ നാടിനോടുള്ള ഇഷ്ടം എപ്പോഴും കാണിക്കാറുണ്ട്. ഇത് നാടിനോടുള്ള ഒരു ഗ്രാമത്തോടുള്ള ഇഷ്ടം മാത്രമല്ല, സന്തോഷ് എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ അതിനപ്പുറം ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനും കൂടി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് മലയാളി സമൂഹം അറിയുന്നത്. അത് കാലാകാലങ്ങളായിട്ട് വന്നിട്ടുള്ള ഒരു മാറ്റമാണോ, അതോ ഈ കണ്ണൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന്റെ പ്രത്യേകതയാണോ? അല്ല, അങ്ങനെയല്ല. എല്ലാവർക്കും, അത് ഓരോരുത്തർക്കും അവരവരുടെ ദേശത്തോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം അങ്ങനെയാണ്. എപ്പോഴും നാടും സമൂഹവുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനവും ബന്ധവും ഒക്കെയാണ് എന്നെ ഒരു കലാകാരനാക്കിയത്. അല്ലാതെ ഞാൻ എന്തൊക്കെ അഭ്യസിച്ചിട്ടോ ശാസ്ത്രീയമായി പഠിച്ചിട്ടോ ഒന്നുമല്ല ഈ കലാരംഗത്തേക്ക് വന്നത്. നാടുമായിട്ടുള്ള ഈ നിരന്തരമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് എന്നൊരു കലാകാരനാക്കിയത്. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങൾ പറയുമ്പം പലപ്പോഴും എല്ലാവരും മുറവിളി കൂട്ടാണ്, എന്തുകൊണ്ട് മോഹൻലാൽ അതിനുവേണ്ടി പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് മമ്മൂട്ടി അതിനുവേണ്ടി പ്രതികരിച്ചില്ല. അത് പ്രതികരിക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രതികരിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ വരുന്ന പ്രശ്നങ്ങൾ ഓർത്തിട്ട് തന്നെയായിരിക്കും ഇവരൊക്കെ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു പേടിയൊന്നും സന്തോഷ് സാറിന് ഇല്ലല്ലോ. അല്ല, ഇപ്പം എന്നെയൊന്നും ഒരിക്കലും ലാൽ സാറായിട്ടോ അല്ല മമ്മൂട്ടി സാറായിട്ടോ ഒന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ലാൽ സാറൊക്കെ 21-ാമത്തെ വയസ്സിൽ തന്നെ സിനിമ എന്ന് പറയുന്ന വലിയ ലോകത്തേക്ക് വന്നൊരാളാണ്. പിന്നെ അവർ അവരുടേതായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ അവരിപ്പോൾ എത്തി നിൽക്കുന്ന ഒരു പൊസിഷൻ വേറൊരു ലെവലിലാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെതായ കുറേ റെസ്ട്രിക്ഷൻ കാണും. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ ഞാൻ എൻ്റെ രാഷ്ട്രീയം എന്താണ് എന്നൊക്കെ സിനിമയിൽ സജീവമാകുന്നതിന് മുന്നേ തന്നെ പറഞ്ഞ ആളാണ്. സ്കൂൾ പഠിക്കുമ്പോൾ തൊട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയവും പിന്നെ അതുപോലെയുള്ള യുവജന പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള രാഷ്ട്രീയവും ഒക്കെ ഞാൻ പരസ്യപ്പെടുത്തിയ ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അതിൽ ഇനിയിപ്പോൾ വേറെ, ഇനിയിപ്പം സിനിമയിൽ സജീവമായതോടുകൂടി ഏ ഞാൻ നിഷ്പക്ഷനാണ് എന്ന് പറയാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. അത് ഭയങ്കര കപടതയായി പോകും. മറ്റുള്ളവരുടെ മുമ്പിൽ കപടതയില്ലാത്ത ഈ മോഹം ഇങ്ങനെ നമ്മൾ കാണിക്കുമ്പോൾ അഭിനയം എന്ന് പറയുന്നത് വേറൊരു രീതിയാണ്. പക്ഷെ നമ്മളൊരു പച്ച മനുഷ്യനെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ സ്വീകരിക്കണമെന്നില്ല. അത് അഭിനയ ജീവിതത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? അല്ല, കുറേയൊക്കെ ഉണ്ടാകാം. കാരണം ഞാൻ പറഞ്ഞു, അത് അങ്ങനെ കാണാൻ പാടില്ല എന്നാണ്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഈ രാഷ്ട്രത്തിൽ ജീവിക്കുന്നവരാണ്, ഈ നമ്മളിലെ പൗരന്മാരാണ്, പിന്നെ വോട്ടവകാശമുള്ള ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായൊരു രാഷ്ട്രീയം തുറന്ന് പറയാം. ചില ആൾ തുറന്നു പറയും, ചില ആൾ തുറന്നു പറയാതിരിക്കും. പക്ഷേ അഭിനയം എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. ശരി, ഇപ്പം ഞാൻ ഏതെങ്കിലും പിന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ അവരുടെ ആ സംവിധായകൻ്റെ രാഷ്ട്രീയം നോക്കിയിട്ടോ നിർമ്മാതാവിൻ്റെ രാഷ്ട്രീയം നോക്കിയിട്ടോ ഒന്നുമല്ല അഭിനയിക്കാൻ പോകുന്നത്. ഇപ്പം പ്രേക്ഷകരും ഏതെങ്കിലും നടീ നടന്മാരുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണോ പിന്നെ സിനിമ കാണാൻ പോകുന്നത്? ടി പത്മനാഭൻ എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ ചെറുകഥാകൃത്ത്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കിയിട്ടാണോ അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ വായിച്ചത്? എം മുകുന്ദൻ്റെ നോവലുകൾ നമ്മൾ വായിച്ചത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കിയിട്ടാണോ? എം ടി വാസുദേവൻ നായരുടെ ചെറുകഥകൾ വായിച്ചത് ഒന്നുമല്ലല്ലോ. അരുന്ധതി റായിയുടെ ഇത് വായിക്കുന്നത് നമ്മൾ അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണോ? പക്ഷെ അവർക്ക് വളരെ കൃത്യമായിട്ട് ചില രാഷ്ട്രീയ നിലപാടുകൾ അവർ പുലർത്താറുണ്ടല്ലോ. എ കെ ജി എന്ന് പറയുന്ന
ഞാൻ വായിച്ച ആത്മകഥയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആത്മകഥയാണ്. അല്ലെ, എ കെ ജിയുടെ ആത്മകഥ വായിച്ചവർ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവരാണോ? അല്ല, എല്ലാവരും വായിക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ രാഷ്ട്രീയം അത് അവരുടെ എന്താ പറയുക, അവരുടെ ഒരു നിലപാടുകളും അത് അവരുടെ ഒരു സ്വകാര്യതയാണ്. അതിനെ കൂട്ടിക്കലർത്തുമ്പോഴാണ് ഈ വിഷയം. പിന്നെ ഏതെങ്കിലും തരത്തിൽ എനിക്ക് ബാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഞാൻ പലപ്പോഴും കാണാറില്ല. പക്ഷേ ഇതിൽപ്പെട്ടവർ ഒരുപക്ഷെ അവരുടെ പരിപാടികളിൽ വിളിച്ചില്ല എന്ന് വരാം, അതൊക്കെ. പക്ഷെ ഞാനത് അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എല്ലാവരായിട്ടും സൗഹൃദം. ഇപ്പൊ ഞാൻ കൂടുതലും ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളും, ഇപ്പൊ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ പറയുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരൊക്കെ പരിചയപ്പെടാറുണ്ട്, അവരോടൊക്കെ പരിചയം പുതുക്കാറുണ്ട്, ദീർഘനേരം സംസാരിക്കാറുണ്ട്. അതൊക്കെയാണല്ലോ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു മഹാഭാഗ്യങ്ങളിൽ ഒന്ന്, എല്ലാവരും പരിചയപ്പെടാൻ സാധിക്കും. അതൊക്കെ ഈ ട്രെയിൻ യാത്രയിലൂടെ മാത്രം കിട്ടുന്ന ഒരു സംഭവമാണ്. അതായത് സാധാരണക്കാരനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കുക എന്നുള്ളത് ഒരു പക്ഷേ നമ്മുടെ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവാദിത്വമായിട്ട് കാണുന്നുണ്ട്. അത് തന്നെയാണ് അത്, അത് തീർച്ചയായിട്ടും. പിന്നെ എന്താ പറയുക, എല്ലാവരും പ്രതികരിക്കണം അങ്ങനെയൊന്നും നമുക്ക് ശഠിക്കാനും പറ്റില്ല. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കാം, ഓരോരുത്തരും പ്രതികരിക്കുന്നത് ഓരോ രീതിയിലായിരിക്കാം, അതിനെ നമ്മൾ കാണുക. അത് ഈ കൂടുതൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ അറിയുന്നത്. ഇന്നതിന് പ്രതികരിച്ചോ മറ്റേ ഇന്നതിന് പ്രതികരിച്ചു എന്നൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, പണ്ട് ഇതൊന്നും ഇല്ലല്ലോ. അപ്പൊ ആ സമയത്ത് എല്ലാവരും അവരുടേതായ രീതിയിൽ പ്രതികരണം. ഈ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ആൾക്കാർ മനസ്സിലാക്കണമെന്നില്ല. ഒന്നുമില്ല, ഇന്റർവ്യൂവിൽ ചോദിക്കാൻ പറ്റുമെന്നറിയില്ല. ഈ റീസെന്റ് സംഭവിച്ച ഒരു കാര്യം, കാരണം ഒരു കമന്റിനെ അതിനെ ആൾക്കാരെടുത്ത് ഉപയോഗിച്ച രീതി, അതൊക്കെയാണ് വേറെ. അത് ശരിക്കും എന്താ ഉദ്ദേശിച്ചത്? ഒന്നുമില്ല, തീർച്ചയായിട്ടും അത് എനിക്ക് തുറന്നു പറഞ്ഞുകൊണ്ട് യാതൊരു മടിയില്ല എന്നാണോ ഇല്ല. എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. ഉണ്ണിമുകുന്ദന്റെ ഒരു പോസ്റ്റിനടിയിൽ ഇട്ടിരുന്ന ഒരു കമന്റ് അതിനെതിരെ അത് വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ നടന്ന ഒരു പ്രചാരം ഉണ്ടായിരുന്നു. അല്ല, ഉണ്ണി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്, നടൻ എന്ന രീതിയിലും അല്ലാത്ത രീതിയിലും ഒക്കെ. കാരണം അദ്ദേഹത്തെ ശരീരത്തോട് കാണിക്കുന്ന ഒരു വലിയൊരു ആത്മാർത്ഥതയുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് 3 സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു, നല്ല സൗഹൃദമാണ്. പലപ്പോഴും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാറുണ്ട്, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ആ ഒരു ഹനുമാൻ ജയന്തി എന്നൊരു വിശ്വസ് എന്നതിലപ്പുറം ഫോട്ടോ മാത്രമാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൊറോണ കാലത്ത് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ നല്ല ഭക്തനാണ്, ഞാൻ അമ്പലങ്ങളിൽ പോകാറുണ്ട്, ഇഷ്ടപ്പെട്ട പള്ളികളിൽ പോകാറുണ്ട്, നല്ല നല്ല അമ്പലങ്ങൾ സന്ദർശിക്കാറുണ്ട്, അതൊക്കെയുണ്ട് നല്ല എവിടെ പോയി കഴിഞ്ഞാലും. അപ്പോൾ നമ്മൾ പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു ഈ 1.5 വർഷമായിട്ട്. ഈ നമ്മളൊരു വല്ലാത്തൊരു പാൻഡമിക്കിൽ നിൽക്കുകയാണ്. കാരണം അമ്പലങ്ങൾ പൂട്ടുന്നു, പള്ളികൾ പൂട്ടുന്നു, എല്ലാം. കാരണം നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല ഇതൊക്കെ അടച്ചിടും എന്നുള്ളത്. അപ്പം നമ്മളൊരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമാസ് കൂടെ ചോദിക്കുന്നുണ്ട്, ദൈവം രക്ഷപ്പെടുത്തോ, അല്ലെങ്കിൽ അള്ളാഹു രക്ഷപ്പെടുത്തോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു കളിയാക്കിക്കൊണ്ടല്ല. കൃത്യമായിട്ടും നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെയാണ്, അതിൽ ഒരാൾക്ക് പോലും മുറിവേൽപ്പിക്കുവാനോ അതിനെ തടസ്സപ്പെടുത്തുവാനോ നിരാകരിക്കുവാനോ അവഹേളിക്കുവാനോ ഒരു ഇതുമില്ല. കാരണം നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വിട്ടരും, ഒരു നിർദോഷമായ എന്ന് പറയാം. അപ്പൊ അങ്ങനെ ഒരു കമന്റ് ഇട്ടു. അപ്പൊ ഞാൻ ആ കമന്റ് ഇട്ട സമയത്തും അങ്ങനെ ഒരാളുടെയും ഞാൻ അങ്ങോട്ട് പോയിട്ട് കമന്റ് ഇടാറില്ല. ഇത്രയും കാലം ഞാൻ എൻ്റെ ചുമരിലല്ലാതെ, എൻ്റെ ഫേസ്ബുക്കിലല്ലാതെ ഞാൻ വേറെ ഒരാളുടെയും ഇതിലും കയറിട്ട് ഒരു കമൻറ്റും ഞാൻ ഇന്നൊരു ഇട്ടിട്ടില്ല ഒരു കാര്യത്തിൽ. കാരണം നമുക്ക് ഒരുപക്ഷെ സ്വീകരിക്കാൻ പറ്റാത്തത് പോലും പല ആൾക്കാർ ഇടുമ്പോൾ പോലും ഇല്ല. പിന്നെ അടുത്ത സൗഹൃദം ഇതൊക്കെ ഒരു അങ്ങനെ ഒരു രസം എന്ന രീതിയിൽ നമ്മൾ ചെയ്തതാണ്. അതിട്ടു, അതിട്ട സമയത്ത് തന്നെ 1-2 കൂട്ടുകാർ വിളിച്ചു പറഞ്ഞു അത് മോശമായിപ്പോയി. നമ്മുടെ അദ്ദേഹം തന്നെ മറുപടിയും വായിച്ചു, ഉടൻ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു. എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ട എൻ്റെ അടുത്ത കൂട്ടുകാരെ വിളിച്ചു പറയുന്നത്, മനസ്സിലായി, വലിയ ബി ജെ പി പ്രവർത്തകരായ എൻ്റെ അടുത്ത 2 കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞത് എടാ അത് മോശമായിപ്പോയി. ഞാൻ പറഞ്ഞു എന്താ ചെയ്യേണ്ടത്. ഞാനാണെങ്കിൽ അധികം റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്താണ്, ആതിരപ്പള്ളിയിൽ ഒരു ഷൂട്ട് നടക്കുകയാണ്. അപ്പോൾ റേഞ്ച് കിട്ടിയ സമയത്ത് നോക്കിയാലാണ് ഇത് ഇട്ടുപോയത്. അത് ഡിലീറ്റ് ചെയ്തോ, അത് വിട്ടുകളാണ്. ഞാൻ ഉടനെ ഡിലീറ്റ് ചെയ്തു. അദ്ദേഹത്തിന് വാട്സപ്പിൽ ഞാൻ മെസ്സേജ് അയച്ചു, സോറി എനിക്ക് പറ്റിയൊരു തെറ്റാണ്. തെറ്റുപറ്റിയാൽ തെറ്റുപറ്റി എന്ന് പറയുന്നത് കൊണ്ട് യാതൊരു പറഞ്ഞ കാര്യത്തെ ആൾക്കാരെടുത്ത അർത്ഥം നമുക്ക് മനസ്സിലായി. നമുക്ക് തെറ്റുപറ്റി കഴിഞ്ഞാൽ ശരി, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ എൻ്റെ ഒരു വാക്കുകൊണ്ട് ആ കമൻ്റ് കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് വാട്സപ്പിൽ മെസ്സേജ് കൊടുത്തു. പിന്നെ ഞാൻ രാവിലെ ഷൂട്ടിന് പോകണം. ഞാൻ താമസിക്കുന്ന ഹോട്ടൽ നെറ്റ്വർക്കില്ല, മൊബൈൽ ഓഫ് ചെയ്ത് കിടന്നുറങ്ങി. രാവിലെ ആകുമ്പോഴേക്കാണ് ഇതിൻ്റെ ഒരു ചിത്രം മാറിയത്. അപ്പോഴെനിക്ക് കൂടുതൽ ഇത് കാണാൻ പറ്റുന്നില്ല, കാരണം റേഞ്ച് ഇല്ലല്ലോ. ഒരു കാട്ടിനകത്താണ് ഷൂട്ട്. റേഞ്ച് കിട്ടുന്ന സ്ഥലത്തൊക്കെ കുറേ പേർ വിളിക്കും,
എന്താ പറ്റിയെന്ന് പറയും. പിന്നീട് ഞാൻ റേഞ്ചിൽ വന്ന സമയത്താണ് അതിൻ്റെ ഒരു സ്വഭാവം മാറിയതായിട്ട് കാണുന്നത്. കാരണം അതിനെ ഭയങ്കരമായിട്ട് വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. മറ്റുള്ള മതത്തിൽപ്പെട്ടവരുടെ വിശ്വസനം ഇങ്ങനെ പറയൂ എന്നൊക്കെ പറയുമ്പോൾ അത് അത് കാണുമ്പോഴാണ് നമുക്ക് പേടിയാവുക. കാരണം നമ്മൾ എത്രത്തോളമാണ് നമ്മുടെ ഉള്ളിലുള്ള, കാരണം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ശതമാനം പോലും ആഗ്രഹിക്കാതെയാണ് നമ്മൾ ആ പോസ്റ്റ് ഇട്ടി ആ ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത്. അതിനെയാണ് ഒരു വലിയ, ഞാൻ വലിയൊരു ദൈവവിരോധിയാണെന്നും ഒരു ഹിന്ദു ദൈവത്തെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളും പോസ്റ്റുകളും, പിന്നെ എൻ്റേത് തന്നെ പല ഫോട്ടോസ് ഇട്ടിട്ട് അത്, പിന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു രസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ തെറിവിളിക്കുന്നവർ അവരുടെ പ്രൊഫൈൽ പിക്കിൽ മുഴുവൻ ദൈവങ്ങളുടെ ഫോട്ടോ ആണ്. ഓക്കെ, ദൈവം എന്ന് പറയുന്നത് സ്നേഹിക്കാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഇതേ പിന്നെ പ്രൊഫൈൽ പിക്കിൽ ദൈവങ്ങളുടെ ഒക്കെ ഫോട്ടോ പ്രൊഫൈൽ പിക്ക് ആക്കിയ ആൾക്കാർ എന്നെ വിളിക്കുന്ന തെറിയെന്ന് പറഞ്ഞാൽ പ്രായമായ അച്ഛനെയും അമ്മയെയും ആ സമയത്ത് ചെറിയ വിഷമം ആർക്കായാലും ഉണ്ടാവും. കാരണം നമ്മൾ എന്തിനാണ് വെറുതെ തെറി കൊള്ളുന്നത്? നമ്മൾ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്, എഴുതിയത്. ഈ പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക്, എഴുതുന്നവർക്ക് ഇതൊക്കെ ഇതൊക്കെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കണം. പിന്നെ നമുക്കൊരു പാഠമാണ്. നമ്മളിനി ഇങ്ങനെയുള്ള എന്താ പറയുക, വെറുതെ അതാണ് പറയുന്നത്, നമ്മളെ ചില സൂക്ഷ്മത കുറവുകൾ പോലും ഒരുപക്ഷെ അത് വലിയ, അതാണ് പുതിയ കാലത്തെ സോഷ്യൽ മീഡിയയുടെ നമ്മുടെ ഇന്റൻഷനേക്കാളും കൂടുതൽ നമ്മൾ വിവേകിയാകണം. അത് തീർച്ചയായിട്ടും അത് നമ്മളെ പഠിപ്പിക്കും. വികാരവും വിവേകവും എന്ന് പറഞ്ഞ രണ്ട് സംഭവം. അപ്പൊ ആ വിവേകം നമുക്ക് ആ സമയത്ത് എവിടെയോ കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ടാണ്, ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ ഒരു ആ സമയത്തുള്ള ഒരു തോന്നലായിരിക്കാം, പക്ഷെ അതിന് ഇത്രത്തോളം എന്തിനാണ് അതിന് രണ്ട് സഹ പിറ്റേന്ന് പോലും ഞാനത് മനോരമ ഓൺലൈൻ തുടങ്ങി എല്ലാ ഓൺലൈനിലും ഞാൻ പറഞ്ഞിരുന്നു, ഒരു സഹപ്രവർത്തകർ തമ്മിലുള്ളൊരു ഇതിനിങ്ങനെ വലിയൊരു, പക്ഷേ എന്തുകൊണ്ടാച്ചാൽ എൻ്റെ ഒരു രാഷ്ട്രീയം നോക്കിയിട്ടാണ് അതിന്. അതാണ് ഞാൻ ആദ്യം ചോദിച്ച ഒരു ചോദ്യം. കാരണം നമ്മളൊരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ വേറൊരാൾക്ക് അത് എങ്ങനെ വേണം നമ്മളെ ടാർഗറ്റ് ചെയ്യണമെന്നും ആലോചിക്കും. പക്ഷെ ഇതിൽ, പക്ഷെ ഞാൻ ഇട്ടതിൽ ഒരിക്കലും ടാർഗറ്റ് രാഷ്ട്രീയം ഇല്ല. ഇല്ല ഇല്ല, മീൻസ് ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഞാൻ ആ കമന്റ് ഇട്ടത്. അതുകൊണ്ടാണല്ലോ ഞാൻ അത് സോറി എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചത്. അപ്പോൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചതാണ്, അതാണ് അതിൻ്റെ ഒരു അപകടം. ഒരു സംവിധായകനാകാനുള്ള ശ്രമങ്ങൾ, ഞാൻ ആദ്യം ക്യാമറയുടെ മുന്നിൽ വന്നത് തന്നെ നടനായിട്ടല്ല, ഓക്കെ, പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും. അസിസ്റ്റന്റ് ഡയറക്ടർ മാത്രമല്ല, ഒരു വലിയൊരു ഡോക്യു ഫിക്ഷൻ, രാജീവ് രാജ് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, അദ്ദേഹം പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്. അതിൻ്റെ ക്യാമറ ചെയ്യുന്നത് ഇന്ന് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ക്യാമറമാനും സംവിധായകനുമായ രാജീവ് രവി. ഓക്കെ, അപ്പോൾ മധു നീലകണ്ഠൻ, ആ ഒരു വലിയ അജിത് കുമാർ എഡിറ്റർ, അവരൊക്കെ അന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് കണ്ണൂരിൽ ഒരു വലിയൊരു ഡോക്യു ഫിക്ഷൻ ചെയ്യാൻ വന്നിരുന്നു. നടൻ മുരളിയേട്ടൻ, മരിച്ചുപോയ നമ്മുടെ ഭരത് മുരളിയേട്ടനാണ് അതിൽ അഭിനയിക്കുന്നത്. അപ്പോൾ അതിൽ അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നെ അവർ വിളിച്ചത്. പിന്നീട് ഞാൻ അതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആവുന്നു, അതിൻ്റെ പിന്നെ പ്രൊഡക്ഷൻ കോർഡിനേറ്റർ ആവുന്നു, അതിലെ പ്രധാന നടനായി മാറുന്നു. കാരണം രണ്ടു ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ മുരളിയേട്ടൻ സംവിധായകനുമായിട്ട് ചില ഇത് കാരണം ഒത്തുപോകാൻ പറ്റാത്ത കാരണം അദ്ദേഹം ആ പ്രൊജക്റ്റ് ലീവ് ചെയ്തു. പക്ഷേ പിന്നീട് നമ്മുടെ രാജീവ് രവി ക്യാമറമാൻ, അദ്ദേഹമാണ് പറഞ്ഞ് സന്തോഷ് അതിൽ അഭിനയിക്കട്ടെ, വേറെ രീതിയിൽ ആ സ്ക്രിപ്റ്റ് അങ്ങ് മാറ്റി. ഓക്കെ, അങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നെയാണ്. ഓക്കെ, പിന്നീട് അത് കഴിഞ്ഞു അവരായിട്ടുള്ള നല്ലൊരു സൗഹൃദം ഉണ്ടായി. രാജീവ് ഭട്ടൻ ഹിന്ദിയിൽ പടം ചെയ്യാൻ പോയി, ചാന്ദനി ബാറും അതൊക്കെ ചെയ്യാൻ പോയി. അത് കഴിഞ്ഞ് വന്ന സമയത്ത് ലോകിസാറ്, ലോകിതദാസ് അന്തരിച്ചു പോയ മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ചലച്ചിത്രകാരൻ. അപ്പം അദ്ദേഹത്തിൻ്റെ ചക്രം എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നത് രാജീവ് ഭട്ടനാണ്. ഓക്കെ, അപ്പം രാജീവ് ഭട്ടനെ കാണാൻ വേണ്ടി രാജീവ് ഭട്ടൻ്റെ കൂടെ ഒരു ഒന്ന് രണ്ട് ദിവസം ആദ്യമായിട്ടാണ് ഞാനൊരു ഷൂട്ട് കാണാൻ പോകുന്നത്. ഓക്കെ, അത് ഫിലിമിൽ അന്ന് ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം രാജീവ് ഭട്ടൻ്റെ കൂടെ ചെലവഴിക്കാൻ വേണ്ടി ആണ് ഞാൻ പൊള്ളാച്ചിയിലേക്ക് പോകുന്നത്. പൊള്ളാച്ചിയിലെത്തി രണ്ട് മൂന്ന് ദിവസം രാജീവ് ഭട്ടൻ്റെ കൂടെ നിന്നു, ലോകേഷ് സാറിനെ പരിചയപ്പെട്ടു. സാധാരണ ഒരു ആക്ടർ, അപ്പോഴും ഞാൻ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടനെയാണ്. ഒരു ആക്ടർ ഒരു ഡയറക്ടറെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കാൻ എനിക്കൊരു ചാൻസ്. പക്ഷെ ഞാൻ ചോദിച്ചത് സാറേ എനിക്കൊന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ പറ്റുമെന്ന്. സാർ പറഞ്ഞു ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട്, പിന്നെ നിങ്ങളൊരു നടനാണല്ലോ, നിങ്ങൾക്ക് അതിൽ ട്രൈ ചെയ്തൂടെ, എനിക്ക് ഇതാണ് താല്പര്യം, നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു മൂന്നാല് ദിവസം രാജീവ് ഭട്ടൻ്റെ കൂടെ നിന്ന് തിരിച്ച് പോന്നു. എനിക്ക് വന്ന് തിരിച്ചെത്തുമ്പോഴേക്കന്നെ എനിക്ക് കോള് വന്നു അതിൽ അഭിനയിക്കാൻ ഒരു വേഷം, അത് പൃഥ്വിരാജിൻ്റെ അനുജൻ്റെ വേഷമാണ്. അത് പോയി ചെയ്തു. എൻ്റെ ആദ്യത്തെ ഫിലിം അതാണ്, 2005. ആ സിനിമ പക്ഷെ വേണ്ടത്ര ഒരു തിയേറ്റർ വിജയം നേടിയില്ല ആ സിനിമ. അങ്ങനെയുണ്ട്, അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കൊരു വിഷമം വരും. പിന്നീട് ഒന്ന് രണ്ട് ഡയറക്ടർ കണ്ടു, ചെറിയ അവസരം ചോദിച്ചുകൊണ്ട്, ആരും തന്നില്ല. പിന്നെ ഞാൻ പോയത് ടി വി ചന്ദ്രൻ സാറിൻ്റെ അടുത്താണ് ഡയറക്ടർ. കാരണം ചന്ദ്രൻ സാറിൻ്റെ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡാനി, പൊന്തൻമാട, സൂസൻ, ഓർമ്മകൾ ഉണ്ടായിരിക്കണം, കഥാവശേഷം. അങ്ങനെ കണ്ടു അടുത്ത പടം ഭൂമി മലയാളം എന്ന് പറഞ്ഞൊരു പടം, കണ്ണൂർ വെച്ചിട്ടാണ് ഷൂട്ട്.
സാർ എന്നെ അസിസ്റ്റന്റ് ഡയറക്ടറാക്കി. പിന്നെ ഒരു മൂന്നാല് വർഷം ഞാൻ ചന്ദ്രൻ സാറിൻ്റെ കൂടെ തന്നെയാണ് അസിസ്റ്റ് ചെയ്തിട്ട്, അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സിനിമ ചെയ്യുന്ന ഷെറിയ പോലുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ ചേർന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഞാൻ ആണ് 2013 കമൽ സർ നടൻ എന്നൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, നാടകമാണ് സബ്ജക്ട്. അപ്പം അതിലെ തുടക്കത്തിലുള്ളൊരു വേഷത്തിലേക്ക് വേണ്ടി എന്നെ വിളിച്ചതാണ്. ഞാൻ അവിടുത്തെ കമൽ സാറിൻ്റെ സിനിമകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു ഫാനാണ് കമൽ സാറിൻ്റെയൊക്കെ. ഞാൻ സാറിനെ കണ്ട ഉടനെ ആദ്യം ചോദിച്ചത്, സാർ എനിക്ക് വേഷം ഇല്ലെങ്കിലും എന്നെ ഒന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറാക്കിയാൽ മതിയെന്നാണ്. അങ്ങനെ ആ സിനിമയിൽ സാർ എന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാക്കി, ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചു. അതിലാണ് ആ സിനിമയിൽ അഭിനയിക്കാൻ ലാൽ ജോസ് സാർ വന്നിരുന്നു, ലാൽ ജോസ് സാറായിട്ട് പരിചയപ്പെടുന്നു. 2014 ഒരു പക്ഷേ നമ്മുടെ ഒരു ചേഞ്ച് ഉണ്ടായത്, ലൈഫിൽ തന്നെ ചേഞ്ച് മൊത്തം ഉണ്ടായത് വിക്രമാദിത്യ സിനിമ. ആ സിനിമയോട് കൂടിയാണ് നടൻ എന്ന രീതിയിൽ കുറേ സഞ്ചരിക്കാൻ സാധിച്ചത്, ആ സിനിമയിലൂടെയാണ്. അതിന് തീർത്തും കടപ്പെട്ടിരിക്കുന്നത് എൽ ജെ ഫിലിംസ് ലാൽ ജോസ് സാറിനോടാണ്. അത് കഴിഞ്ഞിട്ടുള്ള എനിക്ക് ഒന്ന് രണ്ട് റോളുകളിൽ ഏകദേശം അതേ ഒരു പാറ്റേണിലൊക്കെ വരുന്നുണ്ട്. അതിപ്പോ ഒരു നടൻ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു സ്വഭാവമാണ്, അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അതൊന്നും കാരണം എത്രയോ പേർ ഈ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കും, നമുക്ക് കിട്ടുന്ന ഏത് അവസരമായാലും നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഈ സിനിമയിലേക്കുള്ളവരെ ഒരുപാട് എനിക്ക് തോന്നുന്നു മലയാളികൾ എന്ന് മാത്രമല്ല ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും സിനിമയിലേക്ക് എത്തിപ്പെടുക എന്നുള്ള ഒരുമാതിരി യൂത്തിലേക്കുള്ള എല്ലാവരുടെയും ഒരു പാഷനാണ്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ് സിനിമ എന്ന് പറയുന്ന ആ ഒരു ലോകം. പലപ്പോഴും ആളുകൾ അതിൽ കോംപ്രമൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ സിനിമ എന്നുള്ള മോഹം വിടുന്നതിന് ഒരു പ്രധാന കാരണം വീട്ടിലത്തെ പ്രാരാബ്ദങ്ങളുണ്ട്, വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കണം, നമുക്ക് ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി പേര് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ പുറകെ വന്ന് എപ്പോഴാണ് നമുക്കൊരു അവസരം വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ലൈഫിൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ലൈഫിൽ ബുദ്ധിമുട്ടാകും എന്ന് തോന്നിയിട്ടുണ്ട്? 16-ാമത്തെ വയസ്സിൽ നാടകരംഗത്തേക്ക് കടക്കുമ്പം നമുക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ല. നാളെ എന്താണ് ജീവിതം? ഞാൻ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ശമ്പളം 50 രൂപയാണ് ഒരു നാടകത്തിൽ അഭിനയിക്കുമ്പോൾ. അത് 75-ലും 80-ലും 90-ലും അല്ല, 90-ലും അപ്പോൾ 50 രൂപയ്ക്ക് വേണ്ടിയല്ല പോയത്. നാടകം എന്ന് പറയുന്നൊരു കല പഠിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒരു അങ്ങനെ ഒരു നാടകം, നാടക സംഘത്തിൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ കണ്ട ഏറ്റവും വലിയ സംഭവം ഒരുപാട് നാടുകൾ കാണാം. ഞാൻ ഇന്ന് കണ്ട നാടുകൾ മുഴുവൻ, ഞാൻ എവിടെയും ടൂറിന് പോയിട്ട് ഇന്ന് വരെ എൻ്റെ ഈ ഒരു ലൈഫിൽ ഞാൻ ഇന്ന് വരെ ടൂറിന് പോയിട്ട് ഞാൻ ഒരു സ്ഥലവും കണ്ടിട്ടില്ല. ശരിക്കും എൻ്റെ പൊളിറ്റിക്സ് അതാണ്, നാടകമാണ്. ഞാൻ അവിടെ നിന്നാണ് തുടങ്ങിയത്. കാരണം നമുക്ക് പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, പറയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു നാടകത്തിലൂടെ പറയുന്നു. അത് പച്ചയായ ജനങ്ങളെ മുന്നിലേക്കാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒരു സഞ്ചാരം ഇതുണ്ട്, നമ്മളതിൻ്റെ ഒരു സഞ്ചാരം. ദേശത്തിൻ്റെ കഥയൊക്കെ വായിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് നാടുകളെക്കുറിച്ചൊക്കെ, അപ്പോൾ ഈ നാടകത്തിലൂടെ പോകുമ്പോൾ അതൊക്കെ കുറേ കുറേ, ഇപ്പോൾ കൽക്കത്ത കണ്ടത് അങ്ങനെയാണ്, ബോംബെ കണ്ടത് അങ്ങനെയാണ്, ഡൽഹി, പഞ്ചാബ്, ചണ്ഡീഗഡ്, മദ്രാസ്, കർണാടക. അപ്പോൾ അപ്പോഴും സിനിമ എന്ന് പറഞ്ഞൊരു മോഹം ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ എൻ്റെ നാട്ടിൽ അങ്ങനൊരു സിനിമാക്കാരൊന്നുമില്ല. അപ്പോൾ പക്ഷേ നാടകം അത്രയും വലിയൊരു എന്താ പറയുക, നമ്മുടെ ഒരു പ്രാണവായു പോലെ കാണുകയാണ്. പക്ഷെ എന്തായാലും സിനിമയിൽ എത്തിപ്പെടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിങ്ങനെയാണ് സാധിച്ചത്. ഒരു സിനിമയിലേക്ക് എത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തായിരുന്നു അടുത്ത ഒരു? അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. കലാകാരനാവും, അത് ഞാൻ പറഞ്ഞു. അത് അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാൻ തിരഞ്ഞെടുത്തത് നാടകമാണ്. ഇപ്പോഴും ഞാൻ നാടകത്തെ വിട്ട് കളിയില്ല. ഇപ്പോഴും ഞാൻ 5 സിനിമയിൽ സജീവമായതിനു ശേഷവും എൻ്റെ കൂടെ നാടകമുണ്ട്. ഞാൻ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും നാടകവും സിനിമയും മാത്രമാണ്, കുടുംബവും. ഒരു കുടുംബം അങ്ങനെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റിയത്. ഇപ്പം നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാൻ ഈ നാടകത്തിന് പോകുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് എവിടെയെങ്കിലും ഒരു തടസ്സം നിന്നിരുന്നെങ്കിൽ, കാരണം വീട്ടിലെല്ലാം പ്രയാസമുള്ള സമയത്ത് തന്നെയാണ് ഞാനും ഈ രംഗത്തേക്ക് വരുന്നത്, അത് പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ഭാവി മോശമായി പോകും. കാരണം സിനിമാക്കാരൻ എന്ന് പറയുമ്പോൾ പിന്നെയും എന്താ പറയുക, പെട്ടെന്ന് ആൾക്കാർ സ്വീകരിക്കും. പക്ഷേ ഒരു നാടകക്കാരൻ എന്ന് പറയുമ്പോൾ പിന്നെ സ്വീകരിക്കില്ല. പക്ഷേ നമ്മുടെ മക്കളുടെ, അതാണ് പറഞ്ഞത്, മക്കളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് വിടുക. സ്വാതന്ത്ര്യം ദുസ്വാതന്ത്ര്യത്തിലേക്ക് പോകുമ്പോഴാണ് പ്രയാസം. പക്ഷെ അച്ഛൻ, എൻ്റെ അച്ഛനും അമ്മയും എന്നെ നോക്കിയത് ഞാൻ വളരെ കൃത്യമായിട്ടുള്ള, എൻ്റെ അച്ഛനും അമ്മയോടും എൻ്റെ ഏട്ടൻ ഗവൺമെൻറ് ജോലിയാണ്, എൻ്റെ അനിയൻ ഗവൺമെൻറ് ജോലിയാണ്, ഞാൻ മാത്രമാണ് ഇതുള്ളത്. പക്ഷേ ഞാൻ പോകുന്നത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യത്തിനാണെന്നും അവൻ്റെ നിലപാടുകളാണെന്നും ആ അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞത് കൊണ്ടും നാടകത്തിൽ ആ വരുമാനം എന്നതിലപ്പുറം എൻ്റെ സന്തോഷത്തിനും ഇഷ്ടത്തിനുമാണ് അവർ പ്രാധാന്യം നൽകിയത്. പക്ഷെ ഞാൻ ആ കലയെ അങ്ങനെയാണ് കണ്ടത്, അങ്ങനെയാണ് ബഹുമാനിച്ചത്, അവരും അങ്ങനെ തന്നെയാണ്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് കിട്ടും എത്ര കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. നിങ്ങളുടെ പിറകെ വരുന്നതാണ്, നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക.
പൈസ പണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ പിറകെ വന്നോളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ന് എനിക്ക് 50 രൂപ കിട്ടുമ്പോഴും എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഇന്ന് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു അഭിനയിച്ചിട്ട് കിട്ടുന്ന അത്ഭുതമാണ് എനിക്കത്. 50 രൂപ പിടിച്ച അതേ കൈകൊണ്ട് തന്നെയാണ് ഞാൻ അത്രയും വലിയ പൈസയും പിടിക്കുന്നത്. പക്ഷെ പൈസ അല്ല നമ്മളത് കാണുന്നത്. നമ്മുടെ ഒരു സ്വപ്നത്തിലേക്കുള്ളൊരു യാത്രയുണ്ടല്ലോ, ഇനിയും എത്തിയിട്ടില്ല, ഇനിയും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഇതൊന്നും കിട്ടിയില്ല എന്ന് വരും. ഇപ്പോൾ 1.5 വർഷമായിട്ട് വരുമാനം അധികമില്ലാത്തതാണ്. പക്ഷെ അവിടെ ഒട്ടും നിരാശയാവുന്നില്ല, മനസ്സിലായി. നമ്മൾ പുതിയ കാലത്തേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അതിൻ്റെ ആ സ്വപ്നത്തിൻ്റെ പിറകെയാണ്. അപ്പം നമ്മൾ അതൊക്കെ വിടണം. നിങ്ങൾ ഒരു കലാകാരനാവാൻ, അല്ലെ നിങ്ങളുടെ കലാകാരൻ എന്ന് വിട്ടേ, നിങ്ങൾ ഏത് ഇഷ്ടമുള്ള പ്രൊഫഷനാണോ, ആദ്യം നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അതിൻ്റെ വരുമാനത്തെക്കുറിച്ചോ അതിൻ്റെ ഇതിനെക്കുറിച്ചോ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പ്രാരാബ്ദമില്ല, പ്രാരാബ്ദമൊക്കെ ഒഴിഞ്ഞിട്ട് ഞാൻ നടനാകാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കുകയല്ല, നടക്കില്ല. അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ കുറേ പേര് പറയാറുണ്ട്, എന്നെല്ലാം സെറ്റായ ശേഷം കല്യാണമൊക്കെ കഴിക്കാം. നിങ്ങളുടെ തീരുമാനമാണ്, കല്യാണം കഴിക്കാം കഴിക്കാതിരിക്കാം. അതിനിങ്ങനെ ഒരു മാനദണ്ഡമില്ല, മാനദണ്ഡമില്ല. ഇപ്പോൾ ഞാനും കല്യാണം കഴിച്ചതൊക്കെ എനിക്കൊരു നല്ല ഒരു ബാങ്ക്, എന്താ പറയുക, ബാങ്ക് ബാലൻസ് ഒക്കെ ആയി. സത്യം പറഞ്ഞാൽ ഒരു 7 കൊല്ലമായിട്ടുള്ളൂ ഞാനൊരു ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ട്. ഓക്കെ, അതുവരെ ഞാൻ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ടൊന്നുമില്ല. ഇപ്പം കല്യാണം കഴിച്ചിട്ട് എത്ര വർഷം? എനിക്കിപ്പോൾ 9ാം ക്ലാസ് പഠിക്കുന്ന ഒരു മകനുണ്ട്. അപ്പോൾ ഒരു 14 വർഷമാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ എനിക്ക് ആ സമയത്ത് കല്യാണം കഴിക്കാൻ പോകുമ്പോഴും ഇപ്പോൾ ഇപ്പോഴങ്ങനെയുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ, സ്ത്രീകൾ ആത്മഹത്യ ചെയ്ത ഒരു സമയമാണ്. ഏത് ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെ പീഡനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. അപ്പോൾ അവിടെയൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോയ സമയത്ത് ആ പെൺകുട്ടിയുടെ അച്ഛൻ, ഇയാൾക്ക് എന്താണ് സ്ഥിര വരുമാനം, അപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് സ്ഥിര വരുമാനം വേണം, സ്ഥിര വരുമാനം. എന്താ സ്ഥിര വരുമാനം എന്ന് ചോദിച്ചിട്ടൊന്നുമില്ല. അയാൾ അദ്ദേഹത്തിന് തോന്നിക്കാണും, അദ്ദേഹത്തിൻ്റെ മകളെ എൻ്റെ കൂടെ വിട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആലോചിച്ചു വിവാഹം കഴിച്ചു, ആലോചിച്ചിട്ട് വിവാഹം കഴിച്ചു. അപ്പോൾ പറഞ്ഞില്ലേ, അപ്പോൾ അതെല്ലാം നമ്മൾ കാണേണ്ടത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അതൊരു ചർച്ചയെ പറഞ്ഞിരുന്നു, എന്താ നിങ്ങളുടെ ഒരു മാനദണ്ഡം നിങ്ങളുടെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിടുമ്പോൾ? അല്ല, വേറൊന്നും നോക്കൂല, സ്ഥിര വരുമാനം നോക്കും. ഈ ഞാൻ ചോദിച്ചു, ഇപ്പോൾ 1.5 വർഷം ലോകം മുഴുവൻ നിശ്ചലമായി, ആർക്കാണ് സ്ഥിര വരുമാനമുള്ളത്? കോടീശ്വരന്മാർ പോലും നമുക്കൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ആർക്കും സ്ഥിര വരുമാനം, മനുഷ്യൻ പോലും ജീവിച്ചിരിക്കുമോ എന്ന് പറയാൻ പറ്റില്ല. അതെ അതെ അതെ. അപ്പോഴാണ് സ്ഥിര വരുമാനത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ ഹ്യൂമൻ ബീയിങ് ആവുക, മനുഷ്യത്വമാവുക എന്നുള്ളതാണ്. എല്ലാം നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് എല്ലാം നല്ല നല്ല ജീവിത ചുറ്റുപാടുകൾ ഉണ്ടാവണം ഒക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ആരെയും എന്താ പറയുക വേദനിപ്പിച്ചുകൊണ്ടോ അത്യാഗ്രഹത്തോടു കൂടിയോ നമ്മൾ പോവാതിരിക്കുക. ശരിക്കും നമ്മുടെ നാട്ടിൽ ഇപ്പം ഈ റീസെൻ്റ്ലി പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടല്ലോ, ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തു, ഒരുപാട് പെൺകുട്ടികളുടെ ആത്മഹത്യ കണ്ട ഒരു മാസമായിരുന്നു കഴിഞ്ഞ മാസങ്ങൾ കഴിഞ്ഞു പോയത്. ഒരുപാട് പേരുടെ സങ്കട കഥകൾ വരുന്നു, കുറേയൊക്കെ പുറത്തു വരുന്നു, കുറേയൊന്നും പുറത്തു വരുന്നില്ല, ചിലതൊന്നും പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ അഭിമാനം വെച്ചിട്ടൊക്കെ ആൾക്കാർ പറയുന്നു. ശരിക്കും എവിടെയാണ് പ്രശ്നമെന്ന് തോന്നിയിട്ടുണ്ട്? പ്രശ്നം നമ്മുടെ ഇത് തന്നെയാണ്. ഒന്ന് നമ്മുടെ അത്യാഗ്രഹമാണ്, പിന്നെ നമ്മളെല്ലാം ഒരു വലിയൊരു ഉപഭോഗ സംസ്കാരത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വാങ്ങിക്കൂട്ടുക വാങ്ങിക്കൂട്ടുക എന്നതാണ്. അത് അതിൽ നിന്ന് മാറുന്നില്ലെങ്കിൽ, നമ്മളെ തന്നെ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. പിന്നെ ഈ ജീവിത അനുഭവങ്ങളാണ് നമ്മൾ ഏറ്റവും വലിയ ഗുരു എന്ന് പറയാറുണ്ട്. അതെ, ഇപ്പോൾ അനുഭവങ്ങൾ ബാക്കിയെല്ലാം ഉണ്ട്. നമുക്ക് സാങ്കേതികമായി ഏറ്റവും ഉയർന്ന ഒരു തലത്തിലാണ്, ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ആലോചിച്ച് ഓരോ ദിവസം വരുന്ന വാർത്തകൾ, 6 വയസ്സുകാരെപ്പോലും പീഡിപ്പിച്ച് കൊല്ലുന്നു എന്നുള്ളത്, ഇതൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത് അറിയുന്നില്ല പുതിയ കാലത്ത്. പക്ഷേ നമ്മൾ അറിയേണ്ടത് പണ്ട് കാലത്തെ ഒരു ജനതയല്ല, അന്ന് വിദ്യാഭ്യാസപരമായി എല്ലാം കുറേ കൂടി താഴെക്കടയിലായിരുന്നു നമ്മൾ. ഇന്ന് അതെല്ലാം നമ്മൾ എഡ്യൂക്കേറ്റഡ്, നമ്മൾ എല്ലാം നമ്മളെല്ലാം തുറന്നു പറയുന്ന ഒരു കാലമാണ്. പക്ഷേ എന്നിട്ട് പോലും ആലോചിച്ച് നോക്കുക, നമ്മുടെ ഈ വാർത്തകൾ ഒരു കുറവും വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇത് മനുഷ്യൻ കൂടുതൽ കൂടുതൽ അത്യാഗ്രഹിയായി മാറുന്നു. എല്ലാം ഈ വെട്ടിപ്പിടിക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മൾ നമ്മുടെ നേച്ചറിനെ മറന്നു പോകുന്നു, നമ്മൾ നമ്മുടെ പ്രകൃതിയെ മറന്നു പോകുന്നു, നമ്മളെ മറന്നു പോകുന്നു, കുടുംബത്തെ മറന്നു പോകുന്നു. പണ്ട് നമ്മളൊരു കൂട്ടുകുടുംബം, കൂട്ടുകുടുംബത്തെ എല്ലാവരും പരസ്പരം തുറന്നു പറയും, എല്ലാ കാര്യങ്ങളും അറിയാം, അവിടെ നിന്നാണ് ന്യൂക്ലിയർ ഇതിലേക്ക് പോകുന്നത്. ഇന്നിപ്പോൾ എല്ലാവരും അണുകുടുംബമായതോടുകൂടി എന്താ പറയുക,
ഏറ്റവും ഞാൻ നേരത്തെ നമ്മൾ ആദ്യം സംസാരിച്ച സ്ഥിര വരുമാനം എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവരും പറഞ്ഞ സുരക്ഷിതരാവുക എന്നുള്ളതാണ്. സുരക്ഷിതരാവണമെങ്കിൽ നമ്മളെല്ലാം സെറ്റാവണം, നമുക്ക് വലിയ വീടുണ്ടായിരിക്കണം, വലിയ ഫ്ലാറ്റ് ഉണ്ടായിരിക്കണം. പക്ഷെ നമ്മൾ നമ്മുടെ സാംസ്കാരികപരമായ നമ്മുടെ മൂല്യച്യുതിയാണ് ഇതിൻ്റെയൊക്കെ കാരണം. നമ്മൾ പണ്ട് വളർന്നു വന്നത് ഇതിലൂടെ തന്നെയായിരുന്നു. കൃത്യമായിട്ടില്ല നമ്മുടെ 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 ഉത്സവങ്ങൾ, നമ്മുടെ എല്ലാം എടുത്തോളൂ, ആഘോഷങ്ങൾ, പെരുന്നാളുകൾ എല്ലാം എല്ലാവരും കൂട്ടം കൂടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കോപ്പ അമേരിക്ക ഇത് കഴിഞ്ഞതേ ഉള്ളൂ ഫൈനലി. കോഴിക്കോടുന്ന് വി ആർ സുധീഷ് എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ചെറുകഥാകൃത്ത് അദ്ദേഹം ഫേസ്ബുക്കിലൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി ആ ഫോട്ടോ കണ്ടിട്ട്. കോഴിക്കോട് ഒരു വലിയ സ്റ്റേഡിയം ഉണ്ട്. ആ സ്റ്റേഡിയത്തിൽ ഏതോ ഒരു വർഷം ഒരു ഫുട്ബോൾ മത്സരം നടന്നപ്പോൾ ആ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കാണാൻ വേണ്ടി തടിച്ചുകൂടിയ സ്ത്രീകൾ, അതിൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആയിരുന്നു. ഇത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇന്ന് അത്രയധികം എല്ലാവരും സ്വതന്ത്രരാണ്, എല്ലാവർക്കും സ്വാതന്ത്ര്യം എന്ന് പ്രഖ്യാപിക്കുന്നൊരു ഇതാണ്. പക്ഷേ നമുക്ക് പറ്റുന്നില്ല. നമ്മുടെ നമ്മുടെ തെരുവുകളിൽ ഒരു 8 മണിക്ക് ശേഷം അല്ലെങ്കിൽ 7 മണിക്ക് ശേഷം സ്ത്രീകൾക്ക് സ്വതന്ത്രമായിട്ട് നടക്കാൻ പറ്റുന്നില്ല. പണ്ട് നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മൾ വീട് പൂട്ടി പള്ളിപ്പെരുന്നാളുകളും ഉത്സവപ്പറമ്പുകളിലും ഈ പറഞ്ഞ നാടകവും കഥാപ്രസംഗവും ഗാനമേളയും ഒക്കെ കേൾക്കാൻ പോയതാണ്. അതെ, അവിടെ വലിപ്പ ചെറുപ്പമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ, വർഗ വ്യത്യാസമില്ലാതെ, സാമ്പത്തികമായോ ഉള്ളവനോ ഇല്ലാത്തവനോ എന്നും നോക്കാതെ മണലിരുന്ന് സാംബശിവൻ്റെ കഥാപ്രസംഗവും കെ പി എസ് സിയുടെ നാടകവും എൻ എൻ പിള്ളയുടെ നാടകവും എസ് എൽ പൂരത്തിൻ്റെ നാടകവും അതുപോലെ തുടങ്ങിയ എല്ലാം നമ്മൾ കണ്ട് വളർന്നതാണ്. അന്ന് എല്ലാവരും ഒന്നായിരുന്നു. ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക, ഇന്ന് മതപരമായിട്ട് വിഘടിക്കുന്നു ജാതി. ഇന്ന് പുതിയ കാലത്ത് പോലും പുതിയ ചെറുപ്പക്കാരുടെ ഇപ്പം നിങ്ങൾ തുടങ്ങിയത് തന്നെ എന്നിലൂടെ എൻ്റെ പേരിൻ്റെ വാല് വെച്ചുകൊണ്ടാണ്. ഇന്ന് അറിയേണ്ടത് നമ്മളുടെ പുതിയ കാലത്ത് വരുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒക്കെ ഒരു സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് ജാതി വാലുകൾ ചേർത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നും കൂടി ആലോചിച്ച് നോക്കണം. ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പറയാൻ പറ്റും എവിടെയാണ്. അപ്പം ഒരു ഒരു നാടിൻ്റെ ഒരു എവിടെയെങ്കിലും അതപ്പതനം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ട് അവിടെ സാംസ്കാരികപരമായിട്ട് കൾച്ചറാണ് എല്ലാം നാടിൻ്റെയും. നിങ്ങളുടെ ബിൽഡിങ്ങും കാര്യവും ഒന്നും അല്ല നോക്കുക. ഇപ്പോൾ നിങ്ങൾ എന്ത് നിങ്ങൾ ബ്രാൻഡഡ് ഷർട്ട് ഇട്ടതാണോ, നിങ്ങളുടെ ഡ്രസ്സും ഒന്നല്ല നോക്കുക. നിങ്ങൾ ഒരാളെടുത്ത് പോയിട്ട് പെരുമാറും, അതെയാണ് നല്ല പെരുമാറ്റം കേട്ടോ. ആ ബിഹേവിങ് നമ്മൾ പഠിക്കണമെങ്കിൽ നേരത്തെ ചോദിച്ച എല്ലാം പെരുമാറ്റമാണല്ലോ. ഒരാറു വയസ്സുകാരിയോട് എങ്ങനെ പെരുമാറണം എന്ന് അറിയാത്തത് കൊണ്ടാണ് അവൻ ഇതായി മാറിയത്. മൃഗമെന്ന് പോലും പറയാൻ പറ്റൂല. അയ്യോ, അവരെ ഇത് അവരൊക്കെയാണ് ഇത്, അത് വേറെ പേരുകളില്ല. അപ്പം അറിയില്ല ഓരോരാളുടെ എങ്ങനെയാണ് പെരുമാറുക. അപ്പം നമ്മൾ ആദ്യം പെരുമാറാൻ പഠിക്കണം. അതിനെന്ത് വേണം, നമ്മൾ കൾച്ചറായിട്ട് നിങ്ങൾക്ക് എന്തു. നമ്മൾ ഇവിടെ വലിയ മെട്രോ എടുത്തിടുന്നു, വലിയ ബിൽഡിങ്ങൾ എടുത്തിടുന്നു, പക്ഷേ റോഡ് സൈഡ് മുഴുവൻ വേസ്റ്റ് കൊണ്ട് നിറച്ച് കഴിഞ്ഞാൽ ആ ആ പട്ടണത്തിന് എന്ത് ഇതാ ഉള്ളത്? അതെ, അത് നമ്മൾ കൾച്ചറായിട്ട് അതപ്പതിക്കുകയാണ്. ഇത് പഴയതിനേക്കാൾ കൂടുതൽ നമ്മുടെ വേസ്റ്റുകൾ കൂടുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ കൾച്ചർ അങ്ങനെയാണ്. നമുക്ക് എല്ലായിടത്തും ഇറങ്ങി നടക്കാം, ചെരുപ്പ് പോലും ഇടണമെന്നില്ല. ഇന്ന് പറ്റുമോ? പറ്റില്ല. ശരിക്കൊരു മനുഷ്യൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് തന്നെ മണ്ണിലൂടെയാണ്, മണ്ണിൽ ചവിട്ടിയിട്ടാണ് അല്ലേ. ആ മണ്ണിൽ പോലും നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ തിരിച്ചു പിടിക്കണം ഇതെല്ലാം. അവിടെ എല്ലാം എല്ലാം അതിൻ്റെ ആധുനിക സാങ്കേതിക വിദ്യയെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അപ്പോഴും നമ്മൾ ഇത് ഇപ്പം മറ്റുള്ള രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ അവരെ അവർ പിന്നെ സാംസ്കാരിക പാരമ്പര്യത്തിലാണ് അവർ ഊന്നിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഈ പറഞ്ഞ എല്ലാം ഉണ്ട്. അവരുടെ ചെറിയൊരു കാര്യമാണെങ്കിലും അവർ ആ സംസ്കാരത്തെയൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാൻ നോക്കും. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് എപ്പോഴും അങ്ങനെ തന്നെ, നമ്മൾ ഈ വൈദേശികമായ കാര്യത്തോടാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. അക്കരപ്പച്ച നോക്കി നമ്മൾ പോകുന്ന പോലെ നമ്മൾ ഇവിടെയല്ല. അപ്പം നമ്മൾ അവരാണ്, അതാണ് നമ്മൾ അവരാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അവർ നേരെ തിരിച്ച് നമ്മളെയാണ്. നമ്മളിവിടെ പുതിയ കാലത്തിലെ കുട്ടികളോട് എത്ര പേർക്ക് കഥകളി അറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയില്ല. ആ രൂപത്തെക്കുറിച്ച് അറിയാം, അതിൻ്റെ ഇങ്ങനെ കഥകളി കാണാനിരിക്കില്ല, മണിക്കൂറുകളോ ക്ഷമയില്ല. പക്ഷേ ഒരു വിദേശി വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്ര മണിക്കൂർ വേണമെങ്കിലും മനസ്സിലാക്കാൻ അവർക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പം നമ്മൾ കൾച്ചറായിട്ട് ഇനി നമ്മൾ സാംസ്കാരികപരമായിട്ട് നമ്മൾ ഉന്നതിയിലേക്ക് പോകേണ്ട സമയം നമ്മളെല്ലാം അതിക്രമിച്ചിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് ഇതൊക്കെ ഉണ്ടാകും. അതിനൊക്കെ നമ്മുടെ നിയമം കുറേയും കൂടി കർശനമാക്കണം എന്നൊക്കെ നമ്മൾ പണ്ട് മുതലേ പറഞ്ഞ നമ്മുടെ നിയമങ്ങളൊക്കെ. ഇത് നമ്മൾ ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ്. പക്ഷേ ആ ജനാധിപത്യം ചില സമയത്ത് കൂടിപ്പോകുന്നു. അപ്പോൾ നമ്മുടെ നിയമങ്ങൾ കർശനമാകാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പം സ്ത്രീധനം വാങ്ങേണ്ട, സ്ത്രീധനം വാങ്ങുന്നത് കുറ്റമാണെന്നൊക്കെ കോടതി പ്രഖ്യാപിക്കും. പക്ഷേ വേറെ രീതിയിലായിരിക്കും ഇത് കൊടുക്കുക. ഇപ്പം മലബാറിൽ സ്ത്രീധനം കുറവാണ്, പക്ഷേ എങ്കിൽ പോലും ചില നേരിട്ട് കൊടുക്കുന്നുണ്ടാവില്ല.
വേറെ രീതിയിൽ വേറെ രീതിയിലായിരിക്കും. ഇനി പുതിയ പ്രൊജക്ടുകൾ ഇപ്പോൾ നിൽക്കുന്നത്? പുതിയ പ്രൊജക്ട് പിന്നെ ഈ തിയേറ്റർ റിലീസ് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പിന്നെ കുഞ്ഞാലി മരക്കാർ, അറബിക്കടലിൻ്റെ സിംഹം, പിന്നെ ആറാട്ട്, അതും ഈ കൊറോണ കാലത്ത് ചെയ്തൊരു സിനിമയാണ്. അതും വലിയൊരു ഇതാണ്. ആദ്യത്തെ ആ ഒന്നാം ഘട്ടം കഴിഞ്ഞ സമയത്ത് ആണ് ആ പടം ചെയ്തത്. ലാൽ സാറും ബി ഉണ്ണികൃഷ്ണ സാറിൻ്റെ ഒക്കെ, സുരേഷ് ഗോപി സാറിൻ്റെ കൂടെ അഭിനയിച്ച കാവൽ, നിതിൻ രഞ്ജിത്ത് ചിത്രങ്ങളാണ്, രാജീവ് രവി, രാജീവ് അട്ടൻ്റെ കൂടെ നിവിൻ പോളി പ്രൊജക്ട് തുറമുഖം, പിന്നെ ഈ പറഞ്ഞ പിന്നെ സ്റ്റേഷൻ 5 അങ്ങനെ തുടങ്ങിയ കുറച്ച് സിനിമ. ഈ 4 സിനിമ വലിയ ബാനർ സിനിമയാണ്. അതെല്ലാം തിയേറ്ററിൽ വരുമ്പോഴാണ്, കാരണം ആണ്ടായ ആ ടീം തിയേറ്ററിന് വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്. ഒത്തിരി പേര് എഫേർട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം സാർ തന്നെ മെൻഷൻ ചെയ്ത ഒരു നാടകമുണ്ടായിരുന്നു, വെയ്റ്റിംഗ് ഫോർ ഗോദ. അതിനകത്ത് ഒരു ആ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതിൻ്റെ അകത്ത് നായകൻ രംഗത്ത് വരുന്നില്ല, നായകന് വേണ്ടിയുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത് പോലെ, ഈ എൻ്റെ അടുത്തിരിക്കുന്ന ഈ ഒരു കലാകാരനെക്കുറിച്ച് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകൾ കാണുമ്പോഴും ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഇനിയും എന്തൊക്കെയോ പുതിയത് വരാനുണ്ട്. ആ നായകൻ്റെ എല്ലാം പുതിയത് വന്നിട്ടില്ല. ഇനിയും അദ്ദേഹത്തെ ഒരു പ്രത്യേകതരം ക്യാരക്ടറായിട്ട് മാറ്റി നിർത്താതെ അദ്ദേഹത്തിൻ്റെ അഭിനയ സാധ്യത ഇനി ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ ഞങ്ങൾ പ്രേക്ഷകർ പോലും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളെ ഉപയോഗിച്ച് വീണ്ടും ഈ സിനിമാ രംഗത്ത് ഒരുപാട് സജീവമാകാൻ, ഈ പറഞ്ഞതുപോലെ സാമൂഹിക ഇടപെടലിനും അതുപോലെ തന്നെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിനുമൊക്കെയുള്ള ഒരു ഇടമായിട്ട് സിനിമ എന്നുള്ള സങ്കേതത്തെ മാറ്റാൻ ഇനി എനിക്ക് തോന്നുന്നു ഒരു സഹസംവിധായകനൊക്കെ ആയതുകൊണ്ട് സംവിധായകനും ഒക്കെ ആയിട്ട് മാറാൻ പറ്റും, പറ്റും. അതിനുള്ള അവസരങ്ങളും പെട്ടെന്ന് വരട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു വെരി മച്ച് സർ. താങ്ക് യു സോ മച്ച്.